കൃത്യം 4 മണിക്ക് തന്നെ നമ്മളെ ഏവരും കാത്തിരുന്ന ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പരിപാടി എന്ന് പറഞ്ഞാൽ ഗംഭീര പരിപാടി. കല്യാണ ബിരിയാണി എന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ജീവിതത്തിൽ ഒരുപാട് ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ട്. പക്ഷെ കല്യാണ ബിരിയാണിയുടെ ടേസ്റ്റ് എനിക്ക് ഒരു ഹോട്ടലിൽ നിന്നും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അതിന്റെ രഹസ്യം എന്താണെന്ന് ഇന്ന് വരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഇന്നത്തെ കല്യാണങ്ങളിൽ എല്ലാം 100% ഒരു കേറ്ററിംഗ് സർവീസ് കമ്പനിയാണ് അവർ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത്. കാരണം അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ടെൻഷൻ നമുക്ക് വേണ്ടി വരില്ല. കേറ്ററിംഗ് സർവീസ് കമ്പനി എങ്ങനെയാണ് ഒരു കല്യാണം മാനേജ് ചെയ്യണമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വീഡിയോ എടുക്കാൻ എനിക്ക് അവസരം തന്നത് തിരുവനന്തപുരം പോത്തൻകോടുള്ള ഒലീവ് ഇവന്റ്സ് എന്ന ഒരു കേറ്ററിംഗ് സർവീസ് കമ്പനിയാണ് എനിക്ക് അതിന് അവസരം തന്നത്. അതിന്റെ ഓണേഴ്സായ മുബീനോടും ഹാഷിമിനോടും ഞാൻ പ്രത്യേകം നന്ദി ഞാൻ ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഈ വിഷ്വൽസിലൂടെ നിങ്ങൾ കാണുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോടുള്ള ക്രസന്റ് ഓഡിറ്റോറിയമാണ് കാണുന്നത്. ഈ ഓഡിറ്റോറിയത്തിലാണ് ഈ വെഡ്ഡിംഗ് റിസപ്ഷൻ നടക്കുന്നത്. റിസപ്ഷൻ 4 മണിക്കാണ്. ഇതിന്റെ വധുവരന്മാർക്ക് ആശംസ അറിയിച്ചുള്ള ബോർഡാണ് ഈ കാണുന്നത്. ബിബിൻ ആൻഡ് അഞ്ജു ആണ് രണ്ടുപേരുടെയും പേര്. ഇവർ രണ്ടുപേരുമാണ് ഒലീവ് കേറ്റേഴ്സ് ആൻഡ് ഈവൻസിന്റെ ഓണേഴ്സ്. കുട്ടിക്കാലത്ത് തുടങ്ങിയ സൗഹൃദം ബിസിനസ്സിലും ഒന്നിക്കുകയായിരുന്നു. വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒലീവ് കേറ്റേഴ്സ് ആൻഡ് ഈവൻസ് ഇന്ന് ട്രിവാൻഡ്രം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാക്കി ഇവർക്ക് മാറ്റാൻ കഴിഞ്ഞു. ഇപ്പോൾ സമയം രാവിലെ 8 മണിയായി. അപ്പം ഞാൻ 8 മണിക്കാണ് ഇവിടെ എത്തിയത്. ഇവർ തലേദിവസം തന്നെ ഉച്ചയ്ക്ക് തന്നെ ഇതിൻ്റെ ആദ്യഘട്ട പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. 2000 പേർക്കുള്ള ഫുഡാണ് ഇന്ന് ഇവിടെ സെർവ് ചെയ്യുന്നത്. ബീഫ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി നന്നായിട്ട് വേവിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പാണ് ഈ കാണുന്നത്. ബീഫ് നന്നായി റോസ്റ്റ് ചെയ്യാനുള്ള പാകത്തിൽ വെന്ത് കഴിഞ്ഞു. ഇനി ഒരല്പം സമയം കഴിഞ്ഞ് റോസ്റ്റ് ചെയ്യാൻ ഉള്ള മസാലയിലേക്ക് ഈ ബീഫ് സെറ്റ് ചെയ്യുന്നതാണ്. ഇത് ചിക്കനാണ്. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല പുരട്ടാൻ പോവുകയാണ്. അതിൻ്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. മസാലയൊക്കെ ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ് ഈ കാണുന്നത്. നന്നായി വേവിച്ച ബീഫിനെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രത്യേക മസാലയിലേക്ക് ബീഫ് ഇടുന്ന ഈ ദൃശ്യമാണ് കാണുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇത് ഈ വെഡ്ഡിംഗ് റിസപ്ഷൻസിൻ്റെ ഹൈലൈറ്റ്സ് ആയ ചിക്കൻ ദം ബിരിയാണി മിക്സ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. പാതി വെന്ത ഇറച്ചിയുടെ മുകളിലൂടെ പകുതി വേവിച്ച റൈസ് മിക്സ് ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അടിയിൽ അല്ലേ? ശരിക്കും റൈസെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ശരിക്കും ദം ബിരിയാണി ആകാൻ വേണ്ടി കുറച്ച് സമയം ചെമ്പ് അടയ്ക്കാൻ പോവുകയാണ്. അടച്ചു വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇനി ഇതെല്ലാം റെഡിയായി വരുള്ളൂ. അതുവരെ നമുക്ക് ഈ കേറ്ററിംഗ് ഗ്രൂപ്പിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ എന്താണെന്ന് നോക്കാം. ഇത് ഓഡിറ്റോറിയത്തിൻ്റെ പുറത്തുള്ള ഫുഡിൻ്റെ കൗണ്ടറുകൾ സെറ്റ് ചെയ്യുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. ഇത് ഓഡിറ്റോറിയത്തിൻ്റെ അകത്തുള്ള ഡൈനിങ് സെക്ഷനിലുള്ള ഫുഡിൻ്റെ കൗണ്ടർ സെറ്റിങ്സും ഡെക്കറേഷനുമാണ് ഈ കാണുന്നത്. ഓഡിറ്റോറിയത്തിൻ്റെ അകത്തും പുറത്തും ഡെക്കറേഷനും കൗണ്ടർ സെറ്റിങ്സും നടക്കുന്നതിനോടൊപ്പം കിച്ചണിൽ ബീഫ് റോസ്റ്റിൻ്റെ അവസാന മിക്സിങ്ങിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 3 മണിയായി. ഇന്നിവിടെ ഉച്ചയ്ക്ക് ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നതിനാൽ ഇവർക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും വളരെ സ്മാർട്ടായിട്ടുള്ള ഇവരുടെ സ്റ്റാഫ് വളരെ വേഗത്തിൽ തന്നെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വെഡ്ഡിംഗ് റിസപ്ഷന് 70 സ്മാർട്ടായിട്ടുള്ള സ്റ്റാഫിനെയാണ് ഒലീവ് ഇവൻറ്റ്സ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. കൃത്യം 3:30 തന്നെ ടേബിൾ ഡെക്കറേഷൻസ് പൂർത്തിയായി. വൈറ്റും ഒലീവ് ഗ്രീൻസും കോമ്പിനേഷനുള്ള കളറാണ് അവർ ഇതിനുവേണ്ടി ചൂസ് ചെയ്തത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇത് സൈഡ് ഡിഷ് കൗണ്ടറാണ്. ഡൈനിങ് സെക്ഷൻ്റെ നേരെ സെൻട്രലായിട്ടാണ് ഈ കൗണ്ടർ വരുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 20 പരം സൈഡ് ഡിഷാണ് ഇതിലുണ്ടാവുന്നത്. സലാഡ് ഐറ്റംസ് ഉണ്ട്, സീറ്റ് ഐറ്റംസ് ഉണ്ട്, ഡ്രിങ്കിങ് ഐറ്റംസ് ഉണ്ട്. കൃത്യം 4 മണിക്ക് തന്നെ നമ്മൾ ഏവരും കാത്തിരുന്ന ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ആദ്യം റെഡിയായത് ബീഫാണ്. ബീഫ് ദം ബിരിയാണി പൊട്ടിക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. അടുത്ത ദം പൊട്ടിക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. ഇത് ചിക്കൻ ദം ബിരിയാണിയാണ്. അതും റെഡി ആയിട്ടുണ്ട്. വളരെ ചൂടോടുകൂടി തന്നെ ഈ കല്യാണത്തിന് വരുന്നവർക്ക് കഴിക്കാൻ പറ്റിയ രീതിയിലാണ്, ആ സമയക്രമത്തിലാണ് ഇവരെല്ലാം റെഡിയാക്കിയിരിക്കുന്നത്. വളരെ ഫ്രഷ് ആയിട്ടുള്ള ബിരിയാണി ആസ്വദിച്ച് തന്നെ നമുക്ക് കഴിക്കാൻ കഴിയും. ഇത് ഫുഡ് മെനു ബോർഡാണ്. ഏകദേശം 2000 പേർക്കുള്ള 86 ഫുഡ് ഐറ്റംസ് ആണ് ഒലീവ് ഇവൻറ്റ്സ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിൻ്റെ പുറത്ത് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ഐറ്റംസ് ഞാൻ കാണിക്കാം. ആദ്യമായിട്ട് പറയേണ്ടത് വെൽക്കം കൗണ്ടറിലുള്ള ജ്യൂസ് കൗണ്ടറാണ്. വിവിധ ഇനം ജ്യൂസുകൾ ഇവിടെ ലഭ്യമാണ്. പിന്നെ ടീ കൗണ്ടറുണ്ട്. പിന്നെ ഉള്ളത് ചോക്ലേറ്റ് ഫൗണ്ടൈനാണ്. പിന്നെ പോപ്കോൺ ഉണ്ട്. പിന്നെ ഉള്ളത് അറേബ്യൻ ഡിഷായ ലൈവ് ഷവർമയാണ്. അതുകൂടാതെ ലൈവ് അൽഫാമും ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് സ്വീറ്റ് ആൻഡ് ഐസ്ക്രീം ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഇത് ഡൈനിങ് ഏരിയയുടെ അകത്തുള്ള കൗണ്ടറിലുള്ള ലൈവ് വെള്ളയപ്പം ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. ഇത് വിവിധ ഇനം വെറൈറ്റി പുട്ടുകളാണ് ഈ കാണുന്നത്. അതെല്ലാം റെഡിയായി കഴിഞ്ഞു. കോയിൻ ബെറോട്ടയാണ്, കോയിൻ സൈസ് ബെറോട്ടയാണ് ഇവർ ഈ ഫംഗ്ഷന് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് തനി നാടൻ കാറ്റഗറിയിൽ വരുന്ന നാടൻ കപ്പ, മധുരക്കിഴങ്ങ്, കാച്ചിൽ, അതൊക്കെയാണ് ഈ കാണുന്നത്. ബിരിയാണി സെക്ഷനിലുള്ള 4 ഐറ്റംസ് എന്താണെന്ന് നോക്കാം. ഇത് മന്തി റൈസാണ്. പിന്നെ ഉള്ളത് ബീഫ് ദം ബിരിയാണിയാണ്. പിന്നെ പ്ലെയിൻ റൈസും ഉണ്ട്. കൂടാതെ ചിക്കൻ ദം ബിരിയാണിയും ഉണ്ട്. ഇത് വെള്ളയപ്പം, ബെറോട്ട, ചപ്പാത്തി, പത്രി ഐറ്റംസാണ് ഇത് കാണുന്നത്. ഇത് വീശപ്പം, കുബൂസ് ഐറ്റംസാണ്. ഇനി കുറച്ച് മസാല ഐറ്റംസ് എന്താണെന്ന് നോക്കാം. ഇത് ചിക്കൻ മസാലയാണ്. ഇത് ബീഫ് റോസ്റ്റ് ആണ്. പിന്നെ ഉള്ളത് ചിക്കൻ ഫ്രൈ ആണ്. ഇവരുടെ വെജിറ്റബിൾ സെക്ഷനിലുള്ളത് ചില്ലി ഗോപിയാണിത്. ഇത് വെജിറ്റബിൾ കുറുമയാണ്. പിന്നെ ഉള്ളത് പനീർ ബട്ടർ മസാലയാണ്. പിന്നെ സോയ മസാലയും ഇവർക്ക് സ്പെഷ്യലായിട്ടുണ്ട്. ഇത് ഡൈനിങ് ഏരിയയുടെ ഫ്രണ്ട് വശത്തുള്ള ഡെക്കറേഷൻസാണ് കാണുന്നത്. വെൽക്കം കൗണ്ടർ എന്നാണ് ഇതിനെ പറയുന്നത്. വളരെ ഹാപ്പിനെസ് തോന്നിക്കുന്ന ഒരു ഫീൽ തന്നെയാണ് ഇതിലൂടെ നടന്നു വരുന്നപ്പോൾ എനിക്ക് തോന്നുന്നത്.
ഇത് ഡൈനിങ് ഏരിയയുടെ ഉൾവശമാണ് ഈ കാണുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് തന്നെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് ആയിട്ട് ഇവർ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലാണ് ഫുഡിൻ്റെ കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ഒരു സൈഡ് ഡിഷ് കൗണ്ടറും ഉണ്ട്. പിന്നെ സെൻട്രൽ കുറച്ച് സ്പേസ് നിന്ന് കഴിക്കാൻ വേണ്ടി ഇവർ വിട്ടിട്ടുണ്ട്. കൂടാതെ രണ്ട് സൈഡിലായിട്ടാണ് ടേബിൾ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്ലാൻ വർക്ക് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. നന്നായി റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് നന്നായി ഫുഡ് കഴിക്കാൻ കഴിയും. ഫുഡ് എങ്ങനെയുണ്ട്? എല്ലാ ഐറ്റവും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ഫുഡാണ്. എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് വെച്ചോ. ഫുഡ് നല്ലതാണ്, ടേസ്റ്റിയാണ്. നോൺ വെജാണ് കഴിക്കുന്നത്, നല്ല ഫുഡാണ്. ഇത് മസാല ദോശ ഉണ്ടാക്കുന്ന ദൃശ്യമാണ്. ഇവർ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് 7 വെറൈറ്റി ദോശ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഇത് നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. So much variety is there. You can taste most of the South Indian cuisine here. Okay. Some North Indians also. I have tasted most of the chicken varieties. Then we have tasted salads. Then salads are there. Some creamy salads was there. It's good. Okay, thank you sir. വരൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ട്. സർ, ഒലീവ് ഇവൻസിന് സാറ് കൊടുത്ത ഒരു ദൗത്യം എങ്ങനെ നിർവഹിച്ചു? പിന്നെ കൂടാതെ ഫംഗ്ഷനെ കുറിച്ച് എന്താണെന്നോ സാറൊന്ന് പറയാമോ? നമ്മളെ ഇന്നത്തെ ഫംഗ്ഷനും ആൾക്കാരെല്ലാം അവർക്ക് തന്നെ ഒന്നും ഇത് കണ്ട് അവർ അന്തം വിട്ടുപോയി. അന്തം വിട്ടു പോയിട്ടെന്ന് പറഞ്ഞാൽ എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്താണ് ഏതാണെന്നൊക്കെ അവർക്ക് തന്നെ അറിയില്ലായിരുന്നു. പക്ഷേ അടിപൊളി ഫുഡായിരുന്നു. അവർ കണ്ട് തന്നെ അത് അന്തം വിട്ടങ്ങ് നിൽക്കുകയായിരുന്നു. ഫംഗ്ഷനെല്ലാം അടിപൊളിയായിരുന്നു. ഫുഡും ബിരിയാണി, ചിക്കൻ, ബീഫ് എല്ലാം നല്ല സൂപ്പറായിരുന്നു. നമുക്ക് എത്ര റേറ്റിംഗ് കൊടുക്കാൻ പറ്റും? ഔട്ട് ഓഫ് 5 എത്ര റേറ്റിംഗ് സാർ കൊടുക്കും? കുറയ്ക്കാൻ പറ്റില്ല, ഫുള്ളായിട്ട് അത്രയ്ക്ക് സാറ്റിസ്ഫാക്ഷൻ. ഞാൻ ഫുള്ളായാലും കുറയ്ക്കുന്നില്ല, അതിൽ ഒരു മണി പോലും കുറയ്ക്കുന്നില്ല. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് ഞാൻ ഫുൾ മാർക്ക് കൊടുത്തിരിക്കുകയാണ്. വധുവരന്മാർ നമ്മളെ കൂടെയുണ്ട്. ഈ ഫംഗ്ഷനെ കുറിച്ചും ഒലീവ് ഇവന്റ്സിനെ കുറിച്ചും നമുക്ക് ചോദിക്കാം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഗംഭീര പരിപാടി. ഇവിടെ ഉള്ളതിൽ ഇങ്ങനെ പരിപാടി വേറെ ആരും കണ്ടിട്ടില്ല. എല്ലാ വർണ്ണ അഭിപ്രായം ഗ്രാൻഡ് പ്രോഗ്രാം. പക്ഷെ ഓഡിറ്റോറിയത്തിൽ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഏറ്റവും ടോപ്പ് പ്രോഗ്രാമായിരുന്നു. ടോപ്പ് പ്രോഗ്രാമും സെറ്റിങ്സും ഫുള്ള്. ഇവിടുത്തെ ആൾക്കാർ ഇതൊന്നും കണ്ടിട്ടില്ല. എല്ലാവരും ഭയങ്കര ഹാപ്പി. വന്നവരെല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഭയങ്കര എന്ത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവർ സൂപ്പറാണ് അഭിപ്രായത്തിൽ തിരിച്ചു. ഓക്കെ, താങ്ക് യു. എന്താണ് പറയാനുള്ളത്? നല്ല അറേഞ്ച്മെന്റ് ആയിരുന്നു. വന്നവരെല്ലാവരും നന്നായിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ഫംഗ്ഷൻ. പിന്നെ പേര് ഹാഷ്മി. രണ്ടിലും ഈ പോത്തങ്കോടുള്ള പോത്തങ്കോടാണ് ഞങ്ങളുടെ സ്ഥാപനം നടത്തുന്നത്. ഈ ടയർഡാണ്. 4 ദിവസം കൊണ്ട് തന്നെ പിറകെയാണ്. ഉറക്കമൊന്നുമില്ല. അതായത് ഈ ഒരു ഇവന്റ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇവനും എൻ്റെ കൂടെ ഉള്ള എല്ലാവരും 70ഓളം പേരുന്നുണ്ട് ഇവിടെ സർവീസിന് മാത്രം. കുക്കിങ്ങും കാര്യങ്ങളായിട്ട് ഏകദേശം 90ഓളം പേരുണ്ട്. ഞങ്ങൾ 90 പേരും ആഞ്ഞ് പിടിച്ചുകൊണ്ടാണ് ഇത് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതും നല്ലൊരു അഭിപ്രായത്തിൽ മുന്നോട്ട് പോകാൻ പറ്റിയതും. ഇന്ന് എത്രക്കുള്ള ഫുഡാണ് ഗ്രൂമിന്റെ പാർട്ടിക്കാർ അടുപ്പിച്ചാൽ ഞങ്ങൾ കരുതിയിരുന്നത് അപ്രോക്സിമേറ്റ് 2000 പേരെ വന്നിട്ടുള്ളൂ. നല്ല ഫുഡ് നമ്മൾ വേസ്റ്റ് ഒന്നുമില്ല. ഞങ്ങൾ 500 രൂപ ഫുഡ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. 2000 പേരെ പുറത്തെന്തായാലും ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഏകദേശം 86 മെനു ഒന്നും ഉണ്ടായിരുന്നു എല്ലാം കൂടി. ഒലിവ് കാറ്റേഴ്സ് ആൻഡ് ഇവന്റ്സ് എത്ര വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്? 13ാമത്തെ വർഷമാണ്. 13 വർഷമാണ്. വർഷമാണ്. ഗ്രേറ്റ് എക്സ്പീരിയൻസസ്.